ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വീഡിയോ ആണെങ്കിലും ഷോർട്ട് വീഡിയോ ആണെങ്കിലും എന്തായാലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നു. അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് തമ്പ് നെയിം ഒക്കെ കറക്റ്റാണോ, അതോ ടൈറ്റിൽ കറക്റ്റാണോ, ഡിസ്ക്രിപ്ഷൻ കറക്റ്റാണോ, ടാഗ്, ഹാഷ് ടാഗ് എല്ലാം കറക്റ്റാണോ എന്നറിയാനുള്ളൊരു പുതിയൊരു ട്രിക്കാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇന്ന് പറയുന്നത്. അത് എല്ലാവരും നോക്കുക. എന്നെ കൊണ്ട് ഞാൻ അതാദ്യം ചെയ്തപ്പോൾ എനിക്ക് ഒത്തിരി ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി. അത് നിങ്ങളിലേക്ക് ഞാൻ പറഞ്ഞു തരികയാണ്. ഓക്കെ, നമ്മളൊരു യൂട്യൂബ് ചാനൽ എടുത്താൽ നമ്മളതിൻ്റെ അകത്ത് ഒത്തിരിയും വ്യൂസുകൾ കൂടുതൽ കാണും. 1 മില്യനും 2 മില്യനും ഒക്കെ കാണും. അതൊക്കെ എങ്ങനെ കിട്ടുന്നതെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കും ഇതെങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കും. ഓക്കെ, നമുക്ക് ചിലർക്കൊന്നും മനസ്സിലാവില്ല, ചിലർക്ക് ഇതെങ്ങനെയാണ് ഇത് 1 മില്യനൊക്കെ ആവുന്നത് എന്നൊക്കെ നമുക്കൊരു കൺഫ്യൂസ് കാണും. ഓക്കെ, അപ്പോൾ അതിനെ അതിജീവിക്കാൻ ഒരു ചെറിയൊരു ടെക്നിക്കാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇന്ന് പറയുന്നത്. അത് എങ്ങനെ, ടൈറ്റിലെല്ലാം കറക്റ്റായിരിക്കും, അത് തമ്പ് നെയിം കറക്റ്റാണോ, ഡിസ്ക്രിപ്ഷൻ ഓക്കെ ആണോ, ടാഗ് ഓക്കെ ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് നമുക്കൊരു പുതിയൊരു സോഫ്റ്റ്വെയർ നമ്മൾ ഇന്ന് പരിചയപ്പെടുകയാണ്. അപ്പം നമുക്കതിൻ്റെ അത് അറിയാം, എല്ലാം കറക്റ്റാണ്, എല്ലാം കറക്റ്റായിട്ട് നമുക്ക് എല്ലാം ഓക്കെ ആണ്. എങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം അത് കൂടുതൽ വ്യൂസിലേക്ക് പോകും. അതല്ല, 3 ഓപ്ഷനേ ഉള്ളെങ്കിലും അതിൽ നമ്മൾ കുറവായിരിക്കും നമ്മുടെ വ്യൂസ് കാണുന്നത്. ഒന്നാമത് കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഫസ്റ്റ് നമുക്ക് ടൈറ്റിലാണ്, ടൈറ്റിൽ കറക്റ്റായിരിക്കണം. പിന്നെ രണ്ടാമത്തെ ഡിസ്ക്രിപ്ഷൻ, ഡിസ്ക്രിപ്ഷൻ കറക്റ്റായിരിക്കണം. പിന്നെ ലെങ്ത്, നമ്മൾ കൊടുക്കുന്നതിൻ്റെ ലെങ്ത് കറക്റ്റായിരിക്കണം. പിന്നെ ഹാഷ് ടാഗ്. ഈ നാല് പോയിൻ്റാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അതിൽ എങ്ങനെ നമ്മൾ കൊടുത്തിട്ട് അത് സക്സസ്ഫുള്ളായി, ഓക്കെ ആണ്, അത് നമുക്ക് അപ്ലോഡ് ചെയ്യാം, കൂടുതൽ വ്യൂസ് കിട്ടും എന്നുള്ളൊരു ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഒത്തിരി നീട്ടുന്നില്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. സക്സസ്ഫുള്ളായവർ ഇതിൻ്റെ തൊട്ടുതാഴെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇനിയുള്ള വീഡിയോസ്, അതുപോലത്തുള്ള വീഡിയോസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. നിങ്ങളുടെ ഓരോരോ കമൻറ്റുകളും ഓരോരോ അഭിപ്രായങ്ങളും ഡൗട്ടുകളും എല്ലാം കമൻറ്റ് ബോക്സിൽ സെൻഡ് ചെയ്യുക. ഞാനത് റീഡ് ചെയ്തിട്ട് ഞാൻ അറിയാവുന്നതുപോലെ ഞാനെല്ലാം പറഞ്ഞ് തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഷോർട്ടും വീഡിയോസും എല്ലാം അപ്ലോഡ് ചെയ്യുമ്പോൾ, അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിടുമ്പോൾ നമുക്കത് അതൊരു വേറൊരു സോഫ്റ്റ്വെയർ 2BD എന്ന സോഫ്റ്റ്വെയറിൽ പോയിട്ട് നമുക്കത് ചെയ്തിട്ടേക്കുന്നതെല്ലാം, ഹാഷ്ടാഗ്, ലെങ്ത്, അത് ടൈപ്പ് ചെയ്യുന്ന ലെങ്തുകൾ, പിന്നെ ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ, ഹാഷ്ടാഗ് എല്ലാം കറക്റ്റാണോ എന്നറിയാൻ നമുക്കൊരു പുതിയൊരു ടെക്നിക്കുണ്ട്. ഇത് എനിക്ക് അനുഭവമുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറച്ച് വ്യൂസ് കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മുന്നിലൂടെ ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഓക്കെ, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്തും മറ്റ് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ഈ സോഫ്റ്റ്വെയർ, 2BD എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയറാണ്. ഓക്കെ, ഇത് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കാണിക്കുന്നത്. നമ്മുടെ അക്കൗണ്ട് അവിടെ ജിമെയിൽ ID, നമ്മളിത് ഓപ്പൺ ആകുമ്പോൾ ക്രിയേറ്റ് അക്കൗണ്ട് വരും. അപ്പം നമ്മുടെ ജിമെയിൽ ID അടിച്ചു കൊടുക്കുക. ഏത് ജിമെയിൽ ID-യിലാണ് നമ്മുടെ യൂട്യൂബ് തുടങ്ങിയിരിക്കുന്നത്, ആ ജിമെയിൽ ID അടിച്ച് പാസ്വേഡ് അടിച്ചു കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ യൂട്യൂബ് ഇവിടെ വരും. ഓക്കെ, എന്നിട്ട് നമ്മൾ ഓരോ വീഡിയോസും, ഇപ്പോൾ അൺഇൻസ്റ്റാൾ ചെയ്തതാണെങ്കിലും അപ്ലോഡ് ചെയ്ത വീഡിയോസ് ആണെങ്കിലും എല്ലാം ഇവിടെ ഇങ്ങനെ കിടക്കും. ഓക്കെ, ഇങ്ങനെ തന്നെ കിടക്കും. അപ്പം നമുക്ക് കൂടുതലുള്ള വീഡിയോസ് നോക്കാം. ഇതിൽ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്ത് പബ്ലിക് ആക്കരുത്. പബ്ലിക് ആക്കാതെ തന്നെ നമ്മളിതിൻ്റെ അകത്ത് എടുക്കുക. ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഒരു വട്ടം നമ്മൾ ജിമെയിൽ ID-യും പാസ്വേഡും അടിച്ച് ഓപ്പൺ ആക്കിയാൽ മതി. പിന്നെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ തന്നെ വരും. ഓക്കെ, അപ്പോൾ ഈ ഫസ്റ്റ് വീഡിയോ, ഈ 437 നമ്മൾ ഒരു വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. നമ്മളിപ്പോൾ ചെയ്യുന്നത് ഈ വീഡിയോ ആണ്. ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്ഡേറ്റ് ഹൈ റൂൾസ് തമ്പനെയിന്ന് കാണും. ഇത് ശരി വീഴണം, പച്ച. ഐ മീൻസ് അതിൻ്റെ മീനിങ് എന്ന് വെച്ചാൽ തമ്പ് നെയിം കറക്റ്റായിരിക്കും, കാരണം നല്ല ക്വാളിറ്റിയിലാണ് കമ്പനിയും ആഡ് ചെയ്തേക്കുന്നത്. പിന്നെ അതിൻ്റെ ടാഗ്, യുവർ ടൈറ്റിൽ കറക്റ്റായിട്ടുള്ള ടൈറ്റിൽ, ലെങ്ത്, സ്പേസ് എല്ലാം കറക്റ്റായിരിക്കും. ഓക്കെ, കറക്റ്റാണെങ്കിൽ മാത്രമേ ഇവിടെ പച്ച കത്തി കിടക്കത്തുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ മഞ്ഞ കളർ
കിടക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ടൈറ്റിൽ ലെങ്ത് ചെറുതാക്കിയിട്ടോ അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ അകത്തെ ഗ്യാപ്പ് വരണോ അതിൻ്റെ എന്തെങ്കിലും ലെങ്ത് കൂടുതലാണോ എന്താണെന്ന് വെച്ചാൽ നമ്മളത് നോക്കി അത് കറക്റ്റ് ചെയ്തിട്ട് പിന്നെയും വന്ന് ഇതിൻ്റെ അകത്ത് നോക്കുക. ഓക്കെ, മൂന്നാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷൻ. ഡിസ്ക്രിപ്ഷനും ഇതുപോലെ പച്ച കത്തി കിടക്കണം. പച്ച കത്തിയാൽ മാത്രമേ ഇത് ഓക്കെ ആവും, കറക്റ്റ് വ്യൂസ് കൂടുതൽ കിട്ടത്തുള്ളൂ. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആഡ് ഡിസ്ക്രിപ്ഷനിലും ഇതും, ഡിസ്ക്രിപ്ഷൻ നമ്മൾ എങ്ങനെ കൊടുക്കുന്നു അത് ലെങ്ത് കറക്റ്റായിരിക്കണം, അതിൻ്റെ ഗ്യാപ്പും കറക്റ്റായിരിക്കണം, എല്ലാം കറക്റ്റായാൽ മാത്രമേ ഈ പച്ച മൂന്നും കത്തത്തുള്ളൂ. പിന്നെ നമ്മൾ ലാസ്റ്റിൽ നോക്കുന്നത് ഇത് മൂന്നുമാണ് ഫസ്റ്റ് പച്ച കത്തുന്നത്. ഇത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ലാസ്റ്റിൽ നമ്മൾ ആഡ് കാർഡ്, ഇതാണ് ആഡ് കാർഡ്, ഇതും പച്ച കത്തണം. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പച്ച കത്തുന്നതാണ്. അപ്പോൾ ഈ മൂന്നിൽ നമ്മൾ ഹാഷ് ടാഗ് തമ്പ് നെയിം ഫസ്റ്റ് കറക്റ്റാക്കണം, ടൈറ്റിൽ കറക്റ്റായിട്ട് കൊടുക്കണം, കറക്റ്റായിട്ട് ലെങ്തി കൊണ്ട് നിർത്തണം, ഡിസ്ക്രിപ്ഷനും കറക്റ്റായിട്ട് കൊടുക്കണം, കറക്റ്റായിട്ട് ലെങ്തി കൊണ്ട് നിർത്തണം. ഓക്കെ, ഇതിപ്പോൾ മൂന്നും ഇതുണ്ട്. ഓക്കെ, ഇനിയും നമുക്ക് ഇത് വേറെണ്ണം, ഞാൻ ഇതിൻ്റെ ബാക്ക് അടിച്ചിട്ട് വേറെണ്ണം കാണിക്കാം. ഇത് നമുക്ക് ഇച്ചിരി നല്ല ഹൈ ലെവലിൽ പോയതാണ്. ഓക്കെ, ഇതിനേക്കാളും കൂടുതൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. ഓക്കെ, കൂടുതൽ സബ്സ്ക്രൈബ് ഇല്ലാത്തതുകൊണ്ടാണ് എൻ്റെയിൽ 1,090 സബ്സ്ക്രൈബേ ഉള്ളൂ. കൂടുതൽ സബ്സ്ക്രൈബ് ഉള്ളവർക്ക് കൂടുതൽ വ്യൂ പോവും. ഓക്കെ, ഇത് കണ്ടല്ലേ, ഇത് 4 വ്യൂസേ ഉള്ളൂ. ഓക്കെ, ഇത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ, ഇത് തമ്പ് നെയിം, ഇത് ഒരു കാരണവശാലും കൊള്ളൂല, ടൈറ്റിൽ കറക്റ്റല്ല. ഓക്കെ, ഡിസ്ക്രിപ്ഷൻ ഓക്കെയാണ്. ഓക്കെ, ഡിസ്ക്രിപ്ഷൻ ഓക്കെയാണ്, ഇത് ആഡ് കാർഡും ഓക്കെയാണ്. അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു ടാഗ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് താഴെ, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ കൊടുത്തത് അവിടെ കാണും, ഡിസ്ക്രിപ്ഷനിലോ ടാഗിലോ കൊടുത്തത് അവിടെ കാണും. ജസ്റ്റ് ഇതിലൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്തുനിന്നുള്ളത് നമ്മൾ അപ്ലോഡ് ചെയ്യാത്ത ഹൈ ലെവലിലുള്ളതും എല്ലാം ലോ ലെവലിലുള്ളതും വരും. അപ്പോൾ നമ്മൾ ഇതിൽ ഒരു 3 നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഇവിടെ കോപ്പി കൊടുക്കുക. അപ്പോൾ ഇവിടെ ഓൾറെഡി കോപ്പിയായി, 3 സെറ്റോടെ കോപ്പിയായി. എന്നിട്ട് നമ്മളിവിടെ ബാക്ക് കൊടുക്കുക. ബാക്ക് കൊടുക്കുമ്പോൾ നമ്മളിവിടെ തമ്പ് നെയിം, ടൈറ്റിൽ ഡിസ്ക്രിപ്ഷൻ, ഡിസ്ക്രിപ്ഷൻ മാത്രമേ ഇവിടെ ശരിയുള്ളൂ. ഓക്കെ, എന്നിട്ട് നമ്മൾ ബാക്ക് എടുക്കുക. ബാക്ക് എടുത്തിട്ട് റീഫ്രഷ് എടുക്കുക, റീഫ്രഷ് ആക്കുക. എന്നിട്ട് നമ്മൾ ഒന്നുകൂടെ ആ വീഡിയോ എടുത്ത് നോക്കുക. ഇതാണ് 4 വ്യൂസിൻ്റെ, ഇത് ഒന്നുകൂടെ എടുത്ത് വീഡിയോ നോക്കുക. ഓക്കെ, നോക്കിക്കഴിയുമ്പോൾ അതുണ്ട്, അത് തന്നെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നമ്മൾ കൊടുത്തിട്ടും ഇത് കാര്യമില്ല, ആദ്യം തമ്പ് നെയിമാണ് നമുക്ക് ശരിയാക്കിയെടുക്കേണ്ടത്. ഈ തമ്പ് നെയിം ശരിയാക്കിയെടുക്കണം. ഓക്കെ, തമ്പ് നെയിം ശരിയാക്കണം. ടൈറ്റിൽ പോകണം, ടൈറ്റിൽ അവിടെ പോയിട്ട് അതെന്തുവാണെന്ന് വെച്ചാൽ അത് ടൈറ്റിൽ കറക്റ്റായിട്ട് അതിൻ്റെ സ്പേസ്, അതിൻ്റെ ലെങ്ത് എല്ലാ കാര്യങ്ങളും കൊടുക്കണം. ഇത് നമ്മൾ ലാസ്റ്റിലൊരു ഹാഷ്ടാഗ് ടാഗ് ഉണ്ട്, ഇത് കൊടുത്തതിന് ശേഷം ഇത് കറക്റ്റായിട്ടില്ലെങ്കിൽ നേരെ നമ്മൾ പോയിട്ട് അവിടെ പോയി എഡിറ്റ് ചെയ്തിട്ട് നമ്മളതെല്ലാം എന്തെങ്കിലും വ്യത്യാസങ്ങൾ അതിനകത്ത് കാണും. ഒന്ന് ലെങ്ത് കൂടുതലായിരിക്കും, ഇല്ലെങ്കിൽ ഗ്യാപ്പിൻ്റെ എന്തെങ്കിലും വ്യത്യാസമായിരിക്കും, എന്തുവാന്ന് അത് നോക്കിയിട്ട് അത് ക്ലിയർ ചെയ്തിട്ട് തിരിച്ച് ഇതി വരണം. ഓക്കെ, തിരിച്ച് ഇതി വന്ന് നോക്കിയതിന് ശേഷം ഈ തമ്പ് നെയിം, ആഡ് ഡേറ്റിൽ, ഡിസ്ക്രിപ്ഷൻ, പിന്നെ ആഡ് കാർഡ്, ഇത് 3 പച്ച കത്തി കിടക്കണം. പച്ച കത്തിയാൽ നമുക്ക് ഹൈ ലെവലിൽ അത് മൂവ് ആയിക്കൊണ്ടിരിക്കും, ഒരു ഇതും വരത്തില്ല. ആദ്യം കുറച്ച് മൂവ് ആയിട്ട് പിന്നെ അത് കണ്ടിന്യൂ ആയിട്ട് ഓരോന്നോരോന്ന് ഇങ്ങനെ കയറി കയറി അത് വൈറലാവാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് നോക്കുക, പരീക്ഷിക്കുക, മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലിടുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, താങ്ക് യു.